ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ കാന്താരി ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 1 കിലോ ചിക്കൻ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയ പീസ് പട്ട, 4 ഗ്രാമ്പു, ഒരു വലിയൊരു തക്കാളി, പിന്നെ 1/2 കപ്പോളം വരുന്ന കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കാന്താരി മുളകിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ 1/2 കപ്പോളം വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി 2ആയി മുറിച്ചെടുത്തതാണ്. ഇനി കാന്താരി മുളക് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അതിനു വേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ കറിവേപ്പിലയും വെളുത്തുള്ളിയും ചേർക്കണം. വെളുത്തുള്ളി ഞാനിവിടെ ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, കുറച്ച് വെളുത്തുള്ളി മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്ര മാത്രം വെളുത്തുള്ളി ഞാൻ മാറ്റി വയ്ക്കുന്നു, പിന്നീട് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. നന്നായി അരഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ചതയ്ക്കാനേ പാടുള്ളൂ. ഇവിടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ പൊട്ടിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കറികളിൽ ഉലുവ പൊട്ടിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള വഴണ്ടി വരുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി മുളകും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പേസ്റ്റ് ഒന്ന് മൂത്ത് വരുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. കാന്താരി മുളകിൻ്റെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. ഈ പൊടികളെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇവിടെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും യൂസ് ചെയ്യുന്നില്ല. മസാലകളെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് തക്കാളി അരിഞ്ഞതിട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇവിടെ തക്കാളി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അരിഞ്ഞതും മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇവിടെ 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലകളെല്ലാം നന്നായിട്ട് ചിക്കനിൽ പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ചിക്കനും മസാലയും കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഒരു മൂടി കൊണ്ട് അടച്ച് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇവിടെ ചിക്കനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഡ്രൈ ആക്കി എടുക്കാം. ചിക്കനെല്ലാം ഇവിടെ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്പൈസി ആയിട്ടുള്ള കാന്താരി ചിക്കൻ തയ്യാറായിട്ടുണ്ട്. സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണം.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്.